എനിക്ക് പ്രത്യേകം ചാർജൊന്നും കൊടുക്കേണ്ടി വന്നില്ല. ഹലോ ഫ്രണ്ട്സ്, ഷാഡോ ട്രാവലർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വണ്ടിയുടെ ഫസ്റ്റ് സർവീസ് എത്തിക്കഴിഞ്ഞു. നമ്മൾ സർവീസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആദ്യത്തെ സർവീസ് എന്ന് പറയുന്നത് 500-ലാണ് നമ്മുടെ വണ്ടിയുടെ സർവീസ് കാണിക്കുന്നത്. എനിക്ക് വണ്ടി എടുത്തപ്പോൾ തന്നെ 2 ഇഷ്യൂസ് ഉണ്ടായിരുന്നു വണ്ടിയിൽ. ഒന്ന് നമ്മുടെ ഈ ക്ലച്ചിൻ്റെ ഒരു പ്രോബ്ലമാണ്. അതിങ്ങനെ ക്ലച്ച് ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് കാണാം ഈ വയർ ഇങ്ങനെ അനങ്ങുന്നത്. പിന്നെ ഈ റൈറ്റ് സൈഡിലെ മിറർ അത് താഴേക്കാണ് ഒബ്ജക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിലെ മിറർ ബാക്ക് വശമൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ ആ 2 കംപ്ലൈൻറ്റേ ഉള്ളൂ, ചെറിയ ഇഷ്യൂസ് ആയിരുന്നു. ഷോറൂമിൽ ഇറക്കിയിട്ട് 2ാമത്തെ ദിവസമാണ് ഞാൻ ഇത് കാണുന്നത്. ഫസ്റ്റ് ദിവസം ഞാൻ വണ്ടി എടുത്തില്ല, നേരെ വീട്ടിൽ കൊണ്ട് വെക്കുകയായിരുന്നു ചെയ്തത്. അടുത്ത ദിവസമാണ് ഞാൻ ഇത് കാണുന്നത്. അപ്പോൾ തന്നെ ഞാൻ അവിടെ വിളിച്ചു. അവർ പറഞ്ഞു ഫസ്റ്റ് സർവീസിലാണ് നമുക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞു, റെഡിയാക്കി തരാമെന്ന് പറഞ്ഞതുകൊണ്ട് അപ്പോൾ ഇന്നാണ് അതിൻ്റെ ഫസ്റ്റ് സർവീസ് നമ്മൾ നടത്തുന്നത് വണ്ടിയുടെ. നമ്മൾ തീർച്ചയായിട്ടും ആ കംപ്ലയിൻറ്റ് റെഡിയാക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ 529 കിലോമീറ്റർ കവർ ചെയ്തു. അപ്പോൾ 500-ലാണ് ഫസ്റ്റ് സർവീസ് നമ്മുടെ വണ്ടിയുടെ നടത്തുന്നത്. നമ്മുടെ ഷാഡോ വെയിറ്റിങ്ങിലാണ്. ആദ്യത്തെ സർവീസാണ്. അപ്പോൾ നമുക്ക് പോകേണ്ടത് കളർ കോഡുള്ള റോയൽ എൻഫീൽഡിൻ്റെ സർവീസ് സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാലോ ഗായ്സ്? അപ്പോൾ നമ്മൾ ഫൈനലി എത്തിക്കഴിഞ്ഞു. റോയൽ എൻഫീൽഡിൻ്റെ സർവീസ് സെൻ്ററാണ് കാണുന്നത്. ഇത് കളർ കോഡുള്ള സർവീസ് സെൻ്ററാണ്. ഈ നിൽക്കുന്ന സെക്യൂരിറ്റി ചേട്ടനുണ്ടല്ലോ, ഒരു രക്ഷയില്ല, പക്ക കമ്പനിയാണ്, അടാറു മനുഷ്യൻ. അപ്പം ഞാൻ എത്തുന്നതിന് മുമ്പ് അവിടെ 2 പേരുണ്ടായിരുന്നു അവരുടെ വണ്ടി സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് കിട്ടിയത് 3ാമത്തെ ടോക്കണാണ്. ഒത്തിരി വണ്ടികളൊക്കെ അകത്ത് ഇരിപ്പുണ്ട്. രാവിലെ ആയതുകൊണ്ട് സർവീസ് സ്റ്റേഷനിലെ ജോലിക്കാരൊക്കെ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഷാഡോനെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വണ്ടിയുടെ പണി എന്ന് പറയുന്നത് ഓയിൽ ചേഞ്ച് ചെയ്യണം. അതിനായിട്ട് നമ്മുടെ ഷാഡോയുടെ ഒക്കൊക്കെ അങ്ങോട്ട് കൂട്ടി സ്റ്റാൻഡ് മേലൊക്കെ അങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷാഡോയുടെ ഇന്നത്തെ സർവീസ് ചെയ്യുന്നത് അഖിലാണ്. അഖിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ കൂടിയാണ്. അപ്പോൾ ഓയിൽ മൊത്തം ഊറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ ഓയിൽ ഫിൽറ്ററും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓയിൽ ഫിൽറ്റർ മാറ്റിയിട്ട് പുതിയൊരു ഫിൽറ്ററാണ് ഇപ്പോൾ ആദ്യത്തെ സർവീസിൽ വെക്കുന്നത്. അകത്ത് ഒരുപാട് വണ്ടി സർവീസ് ചെയ്യാൻ ഇരിപ്പുണ്ട്. അപ്പോൾ ഓരോരോ വണ്ടിയായിട്ട് അവരങ്ങനെ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒരേ സമയം തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ സർവീസ് ചെയ്യാനായിട്ട്. കാര്യങ്ങളൊക്കെ പടപടയെന്നും തന്നെ അവർ നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു എൻജിനും ചേസും കൂടെ അവിടെ ഇരിപ്പുണ്ട്. എന്തോ കംപ്ലൈൻ്റ് ഒക്കെ ആയതുകൊണ്ട് അതൊക്കെ റെഡിയാക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ പുതിയ ഓയിൽ ഫിൽറ്ററൊക്കെ കയറ്റി അടുത്തായിട്ട് നമുക്ക് എൻജിൻ ഓയിലാണ് ഒഴിക്കാൻ പോകുന്നത്. എൻജിൻ ഓയിൽ എന്ന് പറയുന്നത് BS6 ഹിമാലയനിൽ 1 ലിറ്ററും 800 മില്ലിയുമാണ് വേണ്ടത്. അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഓയിലെടുത്ത് നമ്മുടെ എൻജിൻ്റെ അകത്തോട്ട് ഒഴിച്ച് അങ്ങോട്ട് നിറച്ച് അങ്ങോട്ട് എടുക്കുകയാണ് അഖിലിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വണ്ടിക്ക് വേണ്ട ഓയിലെന്ന് പറയുന്നത് 1 ലിറ്ററും 800 മില്ലിയുമാണ് വേണ്ടത്. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ വണ്ടിയുടെ ആദ്യത്തെ സർവീസിനെ കുറിച്ചുള്ള വിവരങ്ങളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അടുത്തതായിട്ട് നമ്മുടെ വണ്ടിയുടെ ബ്രേക്ക് ലൈനർ ഊരിയെടുത്ത് അത് ക്ലീൻ ചെയ്ത് അതേപോലെ തന്നെ വെക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഫ്രണ്ടിലെയും ബാക്കിലെയും ലൈനർ ഇതേപോലെ ഊരി ക്ലീൻ ചെയ്യും. ഇത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ വേണ്ടാത്ത സ്വരങ്ങളൊക്കെ ബ്രേക്ക് പിടിക്കുമ്പോൾ കയറി വരുന്നതാണ്. അതുകൊണ്ടാണ് നമ്മുടെ അഖിൽ അത് ക്ലീൻ ചെയ്തൊക്കെ വെക്കുന്നത്. അപ്പോൾ ബ്രേക്കിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വേറൊരു മച്ചാൻ വന്ന് ആ വണ്ടിയുടെ ബ്രേക്കൊക്കെ ഒന്ന് പിടിച്ച് നോക്കുന്നുണ്ട്. ഡബിൾ ചെക്കിങ് എപ്പോഴും നല്ലതാണല്ലോ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ വണ്ടിയുടെ എയർ ഫിൽറ്റർ ഊരിയെടുത്ത് അത് ക്ലീൻ ചെയ്ത് എയർ കൊണ്ട് തന്നെ അടിച്ച് നല്ല പൊടിയൊക്കെ കളഞ്ഞ് അതേപടി തന്നെ അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് വെക്കുന്നതാണ് ഇനിയിപ്പോൾ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഷാഡോയുടെ അടുത്ത് തന്നെ നിന്ന് സർവീസ് ചെയ്യുന്നത് കാണാനും വീഡിയോ എടുക്കാനും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കോവിഡിൻ്റെ ഒരു പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് എനിക്കതിന് സാധിക്കാഞ്ഞത്. എന്തായാലും അടുത്ത സർവീസിന് വരുമ്പോൾ അടുത്ത് തന്നെ നിന്ന് വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് സാധിക്കുമെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ വണ്ടീനെ താഴെ വെച്ചിട്ട് അതിൻ്റെ ഓരോ സീറ്റ് വീതം ഇളക്കിയെടുത്ത് ആ സീറ്റിനടിയിലാണ് ഫ്യൂസും അതേപോലെ തന്നെ പ്ലഗ് എല്ലാം ഉള്ളത്. അപ്പോൾ ഓരോരോ ഫ്യൂസ് ഊരിയെടുത്ത് അത് വളരെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് അഖിൽ നല്ലതുപോലെ തന്നെ കെയർഫുള്ളായിട്ട് തന്നെ ശ്രദ്ധിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. അങ്ങനെ നമ്മുടെ ഓരോ ഫ്യൂസായിട്ട് അങ്ങനെ ഊരിയെടുത്തോണ്ടിരിക്കുകയാണ്. അതിന് ആ സൈഡിലെ ഒരു വശവും കൂടെ ഊരിയെടുക്കണം. അതിൻ്റെ അകത്ത് ഒരു പ്ലഗ് ഉണ്ട്. ആ പ്ലഗ് ഊരിയെടുത്ത് ക്ലീൻ ചെയ്ത് അതേപടി തന്നെ വെക്കണമെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഊരിയെടുത്തതിന് ശേഷം ഇപ്പോൾ സ്പ്രേയൊക്കെ അടിച്ച് എയറൊക്കെ അടിച്ച് അത് ക്ലീൻ ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം അതിപ്പോൾ തിരിച്ച് അതേപടി തന്നെ അത് ഫിറ്റ് ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ടാങ്ക് പയ്യനെ ഇളക്കി അതിൻ്റെ അകത്ത് ഒരു പ്ലഗ് ഉണ്ട്. എൻജിനുമായിട്ട് ഡയറക്റ്റ് ബന്ധമുള്ളൊരു പ്ലഗാണ്. ആ പ്ലഗ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഇടയ്ക്ക് സ്റ്റാർട്ടിങ് ട്രബിള് അതേപോലെ നമ്മുടെ വണ്ടി ഇടയ്ക്ക് ഓഫായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതിപ്പോൾ അങ്ങനെ ഊരിയെടുത്തിട്ട് അതും നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അഖിൽ. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ബാറ്ററിയുടെ ലൈഫ് നോക്കുന്നതാണ്. അതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബാറ്ററിയുടെ ചാർജും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെയാണ് അഖിലിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഓക്കെയാണ്, എല്ലാം സെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ എൻ്റെ വണ്ടിയുടെ ആദ്യത്തെ 2 കംപ്ലൈൻറ്റുകൾ, അത് അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കാം അവരെന്താണ് ചെയ്യുന്നതെന്ന്. അങ്ങനെ നമ്മുടെ ഫ്യൂസിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് സീറ്റൊക്കെ അതേപോലെ തന്നെ സെറ്റാക്കിയിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞ ആ കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ നമ്മുടെ ക്ലച്ചിൻ്റെ, അതാണിപ്പോൾ നമ്മുടെ അഖിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മനു നമ്മുടെ മിററിൻ്റെ ആ ഒരു പ്രോബ്ലവും ഇങ്ങനെ നോക്കുന്നുണ്ട്, തിരിച്ചും വളച്ചൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പം നമ്മുടെ വണ്ടിയുടെ ക്ലച്ച് ഓക്കെ ആക്കിയിട്ടുണ്ട്. ക്ലച്ചൊക്കെ പിടിച്ച് നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മിററിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് മിറർ ശരിയാക്കാനായിട്ട് പറ്റത്തില്ല, അത് പുതിയൊരു മിറർ വെച്ച് തരാമെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ആ മിറർ മാറ്റി വെച്ചതിന് എനിക്ക് പ്രത്യേകം ചാർജൊന്നും കൊടുക്കേണ്ടി വന്നില്ല. പിന്നെ നമ്മുടെ മീറ്ററിലെ സമയം തെറ്റിക്കിടക്കുകയായിരുന്നു, അതൊക്കെ നമ്മുടെ അഖിൽ റെഡിയാക്കി തന്നിട്ടുണ്ട്. എനിക്കറിയത്തില്ലായിരുന്നു അതെങ്ങനെ റെഡിയാക്കേണ്ടതെന്ന്. അങ്ങനെ ഏകദേശം നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മുടെ വണ്ടി ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അങ്ങനെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഓടിച്ച് നോക്കി എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിറർ ഇനി മാറ്റണമെന്നാണ് അവർ പറഞ്ഞത്. അതിപ്പോൾ ഇനി വണ്ടി അത് കയറ്റി വെച്ചതിന് ശേഷം മിററൊക്കെ അഴിച്ച് പുതിയൊരു മിറർ വെച്ച് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു സ്റ്റാൻഡേർഡ് ബുള്ളറ്റിൻ്റെ ചെയിൻ മുറുക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒരുപാട് വർക്കുകൾ ഒരേ സമയം തന്നെ അവിടെ നടക്കുന്നൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ വണ്ടി സർവീസൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി ഞാൻ ഓടിച്ചു നോക്കിയപ്പോൾ വളരെ മാറ്റം ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു. പക്ക സൈലൻ്റ് ആയിരുന്നു വണ്ടി. പിന്നീട് എൻജിൻ്റെ ഭാഗത്തു നിന്നായാലും ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ടായിരുന്നു, അത് വളരെ കുറഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ ഇന്ന് റീഫ്രഷായി. അങ്ങനെ നമ്മുടെ ഷാഡോയുടെ വർക്കെല്ലാം കഴിഞ്ഞിട്ട്
നമ്മുടെ ഷാഡോനെ ഇനിയിപ്പോൾ വാഷിങ്ങിനായിട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ വാഷ് ചെയ്യാൻ പോവുകയാണ്. എങ്ങനെയുണ്ട് വാഷിംഗ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ അഖിൽ മച്ചാൻ അടുത്ത പണിയിലേക്ക് കയറി കഴിഞ്ഞു. ഒരു വർക്ക് കഴിഞ്ഞാൽ അടുത്ത വർക്ക്. ഇതാണ് നമ്മുടെ അഖില്. അപ്പോൾ മച്ചാന്മാരെ നമ്മുടെ ഷാഡോ വാഷിംഗ് എല്ലാം കഴിഞ്ഞ് പുറത്തോട്ട് വരികയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഷിംഗ് എല്ലാം കഴിഞ്ഞ് ആളൊരു മൊഞ്ചനായിട്ടുണ്ട്. അങ്ങനെ വാഷിംഗ് എല്ലാം കഴിഞ്ഞ് അടുത്തതായിട്ട് നമ്മുടെ ചെയിൻ ഒന്ന് ലൂബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ മനുവാണ് നമ്മുടെ ചെയിനൊക്കെ ലൂബ് ചെയ്ത് അഴുക്കെല്ലാം കളഞ്ഞ് നല്ല ഡ്രൈ ആക്കി ഇങ്ങോട്ട് തരുന്നുണ്ട്. അപ്പൊ മച്ചാന്മാരെ ഈ വരുന്നതാണ് നമ്മുടെ ഇന്നത്തെ ഹീറോ. നമുക്കിപ്പം ഫസ്റ്റ് സർവീസിൽ വന്നിരിക്കുന്നത് ഓയിൽ ഫിൽറ്റർ ചേഞ്ചാണ്. സർവീസ് ഓയിൽ മാറുന്നത് മൊത്തമായിട്ട് മാറേണ്ടത് വണ്ടിക്കകത്ത് കിടക്കുന്ന ഇപ്പം പുതിയ എഞ്ചിനാണല്ലോ. ആ എഞ്ചിനുള്ളിൽ കിടക്കുന്ന ഡസ്റ്റ് പാർട്ടിക്കിൾസ് എല്ലാം റിമൂവ് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ സർവീസിൽ നമ്മൾ ഓയിൽ മാറ്റുന്നത്. അതുപോലെ തന്നെ ആ ഫിൽറ്ററും നമുക്ക് അതിലൂടെ തന്നെ ചേഞ്ച് ചെയ്യേണ്ടി വരും. ഇത് ചേഞ്ച് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഡസ്റ്റ് പാർട്ടിക്കിൾ ആദ്യത്തെ സർവീസിൽ ഓയിൽ മസ്റ്റായിട്ട് മാറുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ചിൻ്റെ പ്ലേ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാണ് നോർമൽ ക്ലച്ചിൻ്റെ. അപ്പം നമ്മളത് കറക്റ്റായിട്ട് പ്ലേ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ക്ലച്ച് കറക്കാൻ തുടങ്ങും ആദ്യത്തെ സർവീസിൽ. അപ്പം നമ്മൾ ക്ലച്ചിൻ്റെ പ്ലേ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ആക്സിലേറ്ററിൻ്റെ ഒരു ഫ്രീ പ്ലേ ആണ്. ഇത് ഫ്രീ പ്ലേ ആണ്. ഇത് ഫ്രീ പ്ലേ ഇല്ല എന്നുണ്ടെങ്കിൽ വണ്ടിയുടെ വലിവിനെ നമുക്ക് ബാധിക്കും. നമ്മൾ കൈ കൊടുക്കുമ്പോൾ ഒന്നും കറക്റ്റായിട്ടുള്ള റോട്ടിൽ റെസ്പോൺസ് കിട്ടുമെന്ന് വരും. ബാക്കി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക്, ഫ്രണ്ട് ബ്രേക്ക് അതുപോലെ തന്നെ ബാക്കിലത്തെ ബ്രേക്ക് അടിച്ച് ക്ലീൻ ചെയ്യുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സൗണ്ട് കേട്ടുകൊണ്ടിരിക്കും. അതായത് നമ്മൾ ഓഡിയോ എന്തായാലും ഉണ്ട് റിമൂവ് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ കണക്ഷൻസ് എല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സർവീസ് ഇൻഡിക്കേഷൻ ഓഫ് ചെയ്യുക. ഇതൊക്കെയാണ് വരുന്നത്. 1500 കിലോമീറ്റർ ചെയിൻ അഴിച്ച് ഇതുപോലെ തന്നെ നമ്മൾ ലൂബ് ചെയ്ത് ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്ത് കയറ്റുന്നുണ്ട്. ബാക്കി വരുന്ന സെൻസേഴ്സാണ്. സൈഡ് സ്റ്റാൻഡ് സെൻസർ, അതുപോലെ തന്നെ ABS, ഇതെല്ലാം നമ്മുടെ ഡേറ്റ് കൊടുക്കും. അത് ഇതിനുള്ളിൽ വരുന്ന പാർട്ട് ഡേറ്റ് വെച്ച് കണക്ട് ചെയ്ത് അതെല്ലാം സ്റ്റോർ ചെയ്യണം. ക്ലച്ചിന് പ്ലേ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അടുത്ത സർവീസ് വരുന്നത് 5000 കിലോമീറ്റർ. 5000 കിലോമീറ്റർ ഓയിലിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആ കുറവുള്ള ഓയിൽ നമ്മൾ ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന പീരിയോഡിക് സർവീസ് അതിൽ 32 ചെക്ക് പോയിന്റ്സ് ഉണ്ട്. ആ 32 ചെക്ക് പോയിന്റ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് സെക്കൻഡ് സർവീസ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ തേർഡ് സർവീസ് വരുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് സർവീസ് ചെയ്തതുപോലെ തന്നെ ഓയിൽ ഫിൽറ്ററും ചേഞ്ച് ചെയ്യണം. അത് വരുന്നത് 10000 കിലോമീറ്ററാണ്. 10000 കിലോമീറ്റർ വെച്ചാണ് നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യുന്നത്. ഓയിൽ ചേഞ്ച്. ഫോർത്ത് സർവീസ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15000 കിലോമീറ്റർ അല്ലെങ്കിൽ 20000-നുള്ളിൽ നമുക്ക് ഫോർത്ത് സർവീസ് ചെയ്യണം. അതിൽ ഓയിൽ ടോപ്പപ്പാണ്. 10000 കിലോമീറ്റർ വെച്ചാണ് നമ്മൾ ഓയിൽ ചെയ്യുന്നത്. പേര് മനോഹരനായിരുന്നാണ്. ഞങ്ങളുടെ റോയൽ എൻഫീൽഡ് റോവേഴ്സ് മോട്ടോഴ്സിൻ്റെ സർവീസ് അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യുന്നു. സർവീസ് അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ 6 മാസമായിരുന്നു. ഗൈസ്, അപ്പോൾ നമ്മുടെ ഷാഡോ അങ്ങനെ സർവീസൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത യാത്രകൾ അടുത്ത ദിവസങ്ങളിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ മച്ചാന്മാരെ എനിക്ക് എന്റെ ആദ്യത്തെ സർവീസ് എനിക്ക് ആയത് വണ്ടി സർവീസ് ചെയ്ത പൈസയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ ബൈ ഗായ്സ്.